ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ചൂഴവും നിന്നിട്ടു കേഴുന്നോരെല്ലാരും കോഴയും തീർത്തു നിന്നൊന്നു വീർത്താർ. ചങ്ങാതിമാരായുള്ളങ്കനമാരെല്ലാം മംഗളമാകെന്നു ചൊല്ലിപ്പൂണ്ടാർ. ആനകദുന്ദുഭി താനുമന്നേരത്തു മാലിനി താനുമായി മന്ദിയാതെ സുന്ദരമായേഴും മന്ദിരം പൂകിനാൻ വന്ദികൾ വാഴ്ത്തും വാർത്തയുമായി. വെളിയെ തൊട്ടുള്ളൊരുത്സവം തന്നെയും മേളമായി പിന്നെയും ആരംഭിച്ചാൻ. പേയറ്റു നിന്നോരു ജായയും താനുമായി മായം കളഞ്ഞു വസിക്കും കാലം. ശുഭ്രുവായുള്ളൊരു ദേവകി ദേവിക്കു ഗർഭവുമുണ്ടായി ദേവല്ലേ. അത്ഭുതകാന്തിയായി ദുർഭഗനല്ലാതൊരർഭകനുണ്ടായതെന്നു വന്നു. സൂനുവെ കണ്ടു നിന്നാനന്ദിച്ചിടുന്നോരാനകദുന്ദുഭിദീനനായി. കണ്ണുനീർ തൂകിനാ ദേവകി തന്നൂടെ കയ്യിൽ നിന്നേരം വാങ്ങി നേരെ പെട്ടെന്നു കൊണ്ടുപോയി കംസന്നു നൽകിനാൻ. പട്ടാങ്ങു ചെയ്യുന്നോരെന്നു ന്യായം എന്നതു കണ്ടൊരു കംസനു മന്നേരം ചിന്തിച്ചു ചൊല്ലിനാനല്ലൽ നീക്കി. മേലിലുണ്ടാകുന്ന ബാലകനല്ലോയൻ കാലനായി ചാലേ വരുന്നതെന്നാൽ കൊല്ലുന്നോനല്ല ഈ പൈതലെ ഇന്നു ഞാനല്ലാതെ തീർത്തു വളർത്തു നീയും. ആനകദുന്ദുഭിതാനതു കേട്ടപ്പോൾ ദീനത കൈവിട്ടു മാനിച്ചപ്പോൾ ബാലനെ തന്നെയും ദേവകിക്കായിട്ടു ചാലെ നൽകിയിടിനാൻ കൊണ്ടുപോയി. പിന്നെയങ്ങെല്ലാരും തന്നൂടെ മന്ദിരം തന്നിലിരുന്ന നേരം ആഗതനായൊരു നരദൻ കംസനോടാദരവോടു പറഞ്ഞാനപ്പോൾ ബന്ധുവെ തന്നെയും വൈരിയെ തന്നെയും ചിന്തിച്ചു വേണമേയൊന്നു ചെയ്യുവാൻ. നിന്നോടെ വൈരികളായി നിന്ദിടുന്ന പിണ്ണവരല്ലോ ഈ പാരിടത്തിൽ. വിഷ്ണുവിൻ ചൊല്ലാലെ വന്നു പിറന്നിട്ടു വൃഷ്ണികളായി ചമഞ്ഞതിപ്പോൾ. പണ്ടേ നിന്നൂടെ വൈരിയായി മേവുന്ന കൊണ്ടൽ നേർവർണ്ണന്താനിന്നു നേരെ. ദേവകി തന്നോടെ ഗർഭകനായിട്ടു മേവി നിന്നാശു പിറന്നു. പിന്നെ നിന്നെയും നിന്നൂടെ ചേവകന്മാരെയും കൊന്നിടുമെന്നതു തേറിനാലും മാഴ്കാതെ നിന്നു നീ കാത്തുകൊള്ളായികിലോ ആകാതെ പോകുമോ ഭോജനാഥ. നാരദനിങ്ങനെ ചൊന്നതു കേട്ടിട്ടു ഘോരനായുള്ളൊരു കംസനപ്പോൾ യാദവന്മാരോടും പോർ തുടങ്ങിയിടിനാൻ. വാനവരെന്നതു നണ്ണി നേരെ പീഡിതരായവരോരോരോ
നാട്ടില നാടും പിരിഞ്ഞു നടന്നാർ ചെമ്മേ. പിന്നെയണഞ്ഞവനാനകദുന്ദുഭി തന്നെയും ദേവകി തന്നെയും താൻ ചങ്ങാല കൊണ്ടു തളച്ചു നിന്നിടിനാൻ തങ്ങളിലെ ചൊല്ല എന്നു നണ്ണി. ഉണ്ടായ ബാലകന്മാരെയും ചെഞ്ചമ്മേ കണ്ഠം പിരിച്ചു കഴിച്ചാൻ പാപി. ചീറി നിന്നിടുന്ന കംസനന്നങ്ങിനെ 6 കീടാങ്ങളെ കൊന്നവാറേ. സപ്തമമാകുന്ന ഗർഭവുമുണ്ടായി ഉത്തമയാകുന്ന ദേവകിക്കോ. ലക്ഷ്മി സന്താനന്നു ചിന്തിച്ചു ചൊല്ലിനാൻ അക്ഷണം തന്മായ തന്നോടപ്പോൾ. പാരാതെ പോകേണം ഭൂതലം തന്നിൽ നീ കാര്യങ്ങളോരോന്നേ സാധിപ്പാനായി. ദേവകി തന്നോടെ ഗർഭകനായിട്ടു മേവി നിന്നിടും ആനന്ദനെ നീ. ഗോകുലം തന്നിൽ വസിച്ചു നിന്നിടുന്ന രോഹിണി തങ്കലങ്ങക്ക വേണം. ആനകദുന്ദുഭി തന്നോടെ സൂനുവായി ഞാനും പിറക്കുന്നതുണ്ടു നേരെ. നന്ദവിലാസിനി തന്മകളായിട്ടു നന്നായി പോന്നു പിറക്ക നീയും. കൊല്ലുവാനൊങ്ങുന്ന കംസനെ വഞ്ചിച്ചു മെല്ലവേ പൊയ്ക്കണ്ടങ്ങമ്പരത്തിൽ. മാലോകേശുന്നോരാപത്തെ പോക്കുവാൻ ഭൂലോകം തന്നിൽ വസിക്കാം പിന്നെ. ഭക്തിയെ പൂണ്ടു ഭജിച്ചു നിന്നിടുന്നു കത്തലെ തീർത്തു തുണച്ചു നന്നായി. മാലിയെന്നിടുന്ന ഭൂലോകവാസികൾ കാലംബമായേഴും മൂലതായേ. കാൽത്താരിൽ കുമ്പിട്ടു കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളേണമേ തമ്പുരാട്ടി. ഇത്തരമോരോരോ നൽസുതിയോതി നിന്നുത്തമയായൊരു ഭക്തിയുമായി വാഴ്ത്തി നിന്നിടുവോരസ്ഥ പൂണ്ടോരോരോ ധാത്രീസൂരന്മാരും മറ്റുള്ളോരും. കൈവല്യം നൽകുന്ന വൈകുണ്ഠനിങ്ങനെ വൈകാതെ പോകുന്നു ചൊന്ന നേരം. ഇങ്ങനെ ചൊൽകേട്ട മായതാൻ പോയി ചെന്നങ്ങിനെ തന്നെ അങ്ങാചരിച്ചാൾ. ഇഷ്ടമായുണ്ടായ ഗർഭമോ ചെഞ്ചമ്മേ നഷ്ടമായി പോയിൽ ദേവകിക്കോ. എന്നൊരു വാർത്തയുമിങ്ങുമേ പൊങ്ങിതായന്നു തുടങ്ങിയ നാട്ടിലെങ്ങും. ആനകദുന്ദുഭി തന്നോടെ ജയമാനിനിയായുള്ള രോഹിണിക്കോ. സുന്ദരനായൊരു നന്ദനനുണ്ടായി എന്നൊരു വാർത്തയും ഔവണ്ണമേ. ഛിദ്രിച്ചു പോയൊരു ഗർഭവും ചിന്തിച്ചു ദുഃഖിച്ചു ദേവകി വാഴും കാലം. ആഗമം തന്നോടെ കാതലിൽ പോയുറച്ചാരുമേ കാണാതെ നിൽപ്പോനപ്പോൾ. ദേവകി തന്നോടെ ഗർഭകനായിട്ടു മേവിനാൻ മേദിനി കത്തൽ തീർപ്പാൻ. കുപ്പയിൽ നിന്നുള്ള നൽവിളക്കെങ്ങിനെ കുപ്പിയെ ചെല്ലാ വിളക്കി ന്യായം. ഗർഭകമായുള്ള വൈഷ്ണവം ധാമാമ ഗർഭിണി തന്നെയും ഔവണ്ണമേ. ഗർഭത്തിനുള്ളൊരു ചിഹ്നവും പോന്നുവൻ അല്പമായി കണ്ടു തുടങ്ങി മെയ്യിൽ. നേർത്തു നിന്നിടുന്ന ഗാത്രങ്ങളെല്ലാമേ ചീർത്തു തുടങ്ങിയതേ നാളിൽ നാളിൽ.
അണുപോയിങ്ങനെ വീണൊരു നാഭിയും പൂർണ്ണമായി തൂർണമെഴു തുടങ്ങി. സൂക്ഷ്മമായുള്ളൊരു മധ്യവും ചെഞ്ചമ്മേ വീക്ഷണഗോചരമായി വന്നു. മാന്യമായുള്ള വലിത്രയം വാഞ്ഞുപോയി ശൂന്യമായി വന്നിതു മെല്ലെ മെല്ലെ. ആനകദുന്ദുഭിമാനിക്കും കൊങ്കകൾ കാനനം ചാലക്കറുത്തിയപ്പോൾ നന്ദനനുണ്ടായ ഗങ്ങളെ സ്നേഹമില്ലെന്നതു ചിന്തിച്ചിട്ടെന്ന പോലെ ചാരുവായി മേവും അമ്മാറോടു ചേരുന്നോരാരവും പോയങ്ങു ദൂരെയായി. ബാലകൻ വേണമിമ്മാറോടു ചേരുവാൻ ഞാനിനി നീങ്ങേണം എന്ന പോലെ അന്യമായി നിന്നുള്ള ഭൂഷണജാലവും ഒന്നൊന്നേ ചാലെ വിച്ചുരുങ്ങിത്തായി. ഈരേഴു പാരിനും ഭൂഷണമെല്ലായി നാരിയിൽ വന്നവനെന്തു ചേതം. മാനിനിമാരുടെ മൗലികയാമവൾ കാനനം ചാലെ വിളർത്തുകൂടി. ഗർഭകനായുള്ളോരർഭകനോടുള്ള നിർഭരഹാസം കൊണ്ടെന്ന പോലെ അംഗവികാരങ്ങൾ പിന്നെയും ഓരോന്നെ പൊങ്ങിത്തുടങ്ങിയതു മേനി തന്നിൽ. വിശ്വങ്ങളെല്ലാം തന്നുള്ളിലെ ചേർത്തൊരു വിഷ്ണുവെ തന്നുദരത്തിലാക്കി. മേവി നിന്നിടുന്ന ദേവകി ദേവി തന്മേനിയെ പാർക്കിലിന്നാർക്കു ചൊല്ലാം.